സ്തുതിവചനം ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ജീസസ് വോയിസ് മിനിസ്ട്രീസിൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചനം കേട്ടുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കാൻ പോകുക. മലാഖി പ്രവാചകൻ്റെ പുസ്തകം 1:9 ആകയാൽ ദൈവം നമ്മളോട് കൃപ കാണിപ്പാൻ തക്കവണ്ണം അവനെ പ്രസാദിപ്പിച്ചു കൊള്ളുവിൻ. ഇവിടെ നാം ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്ന് മലാഖി പ്രവചിക്കുന്ന ഭാഗമാണ്. അതിന് മുകളിലത്തെ ഭാഗത്ത് രണ്ട് വാക്യം മുകളിൽ കാണാൻ കഴിയും. ദൈവത്തിന് പ്രസാദമില്ലാത്ത കാര്യങ്ങൾ മനുഷ്യർ ചെയ്തു കൂട്ടിയപ്പോൾ സ്തോത്രം. ഇവിടെ മലാഖി പ്രവചിക്കുകയാണ് നാം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറണം. ധന്യനായ പൗലോസ് ഗലാത്തി സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ മനുഷ്യരെയോ ദൈവത്തെയോ പ്രസാദിപ്പിക്കുന്നത്? മനുഷ്യനെ പ്രസാദിപ്പിക്കുന്ന നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കാൻ കഴിയുകയില്ല. ദാവീദ സങ്കീർത്തനം ചമയ്ക്കുമ്പോൾ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ, നമ്മുടെ വായിലെ വാക്കുകൾ, അത് ദൈവത്തിന് പ്രസാദമായിരിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ ഇന്ന് രാവിലെ ചോദിക്കണം, ദൈവത്തിന് പ്രസാദമുള്ള കാര്യങ്ങൾ ചെയ്താൽ നിശ്ചയമായും ദൈവം നിങ്ങളോട് കൃപ കാണിക്കും. ഈ രാവിലെ നമ്മൾ ധ്യാനിക്കുമ്പം ദൈവത്തിന് പ്രസാദമില്ലാത്ത എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ സ്തോത്രം, അത് ജീവിതത്തിൽ നിന്ന് മാറ്റിയിട്ട് ദൈവത്തിന് പ്രസാദമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിശ്ചയമായും ദൈവം നിങ്ങളോട് കരുണ കാണിക്കും. നിശ്ചയമായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിന് പ്രസാദമുള്ള കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞ് അത് ചെയ്യാൻ നമ്മൾ ഓരോ ദിവസവും തയ്യാറാകണം. കർത്താവേ, അങ്ങക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെന്നും നീക്കുമായി എൻ്റെ ലൈഫിൽ നിന്ന് നീക്കിത്തരണമേ എന്ന് നിന്ന് രാവിലെ പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിനെ പ്രസാദിപ്പിക്കണം. ഇസ്രായേൽ മക്കളോട് പറയുമ്പോൾ, ദൈവം നമ്മിൽ പ്രസാദിക്കുന്നെങ്കിൽ അവൻ പാലും തേനും ഒഴുകുന്ന കനാൻ നാട് നമുക്ക് തരും. ദൈവം പ്രസാദിച്ചാൽ സകലവിധ അനുഗ്രഹങ്ങൾ കൊണ്ടും ദൈവം നിങ്ങളെ നിറയ്ക്കും. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയത്തിലെ ധ്യാനവും വായിലെ വാക്കുകളും ദൈവത്തിന് പ്രസാദമുള്ളതായി തീരട്ടെ. നമ്മുടെ കണ്ണുകളെ അടച്ച് ഒരു സമർപ്പണത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഓരോ ദിവസവും അങ്ങയെ പ്രസാദിപ്പിച്ച് ജീവിപ്പാൻ കൃപ ചെയ്യണമേ കർത്താവേ. ഞങ്ങളോട് ഇന്ന് രാവിലെ കരുണ കാണിക്കണേ. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ നിൻ്റെ നാമം ചൊല്ലി ഇന്ന് പ്രഭാതത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും ദൈവത്തെ പ്രസാദിപ്പിച്ച് നമുക്ക് ജീവിക്കാം. നിശ്ചയമായും അവൻ നമ്മോട് കൃപ കാണിക്കും, കരുണ കാണിക്കും. ഗോഡ് ബ്ലെസ് യു.